ടൂറിസം രംഗത്ത് കൊളച്ചേരിക്ക് തിലകച്ചാർത്തായി പാടിക്കുന്നിലെ ഏബിൾ വില്ലേജ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ടൂറിസം രംഗത്ത് കൊളച്ചേരിക്ക് തിലകച്ചാർത്തായി പാടിക്കുന്നിലെ ഏബിൾ വില്ലേജ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. കാണാനും കേൾക്കാനും ഗ്രഹിക്കുവാൻ കഴിയുന്ന ഒരുപാട് ദൃശ്യസൗന്ദര്യങ്ങൾ പ്രകൃതിയുടേതായി അതെല്ലാം കാണാനും ആസ്വദിക്കാനും പറ്റുന്ന വിധത്തിൽ ഒരു സംവിധാനം ഒരുക്കാൻ ഈ വില്ലേജ് എന്ന നാമധേയത്തിൽ ഇവ സംവിധാനം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സദസ്യർക്ക് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും അവസരം. അത് നമ്മുടെ നാട്ടിലെ ടൂറിസം മേഖലയിലെ വികാസം എല്ലാം നമുക്ക് കാര്യത്തിൽ ശക്തിപ്പെടുന്നു. ഗ്രാമീണ സൗന്ദര്യമാകുമ്പോൾ അത് സ്വാഭാവികമാണ്, അത് നൈസർഗികമാണ്. മറ്റേതെങ്കിലും സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ ഇരിക്കുന്ന കൃത്രിമത്വം അതിനുണ്ടാവുന്നില്ല. അതിൽ കാണുന്ന വ്യത്യസ്തമായ സൗന്ദര്യം സുഗന്ധവും തീർച്ചയായും അത് ഇവിടെ എത്തിച്ചേരുന്നവർക്ക് ഒരു പുതിയ ദർശനമായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനുള്ള അവസരമാണ് പ്രശസ്ത നടി ശ്വേത മേനോൻ വിശിഷ്ടാതിഥിയായി. കെ വി സുമേഷ് MLA അധ്യക്ഷത വഹിച്ചു. ബേബി ഷിയ പ്രതീഷ് പ്രാർത്ഥന നിർവഹിച്ചു. മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി അനുഗ്രഹ ഭാഷണം നടത്തി. ശിവദാസൻ CP, കോടിപ്പോയിൽ മുസ്തഫ, TK ഗോവിന്ദൻ മാസ്റ്റർ, ദേവസ്യ മേച്ചേരി, പ്രഭാത് DV, KC ശ്രീനിവാസൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ശിവദാസൻ CP, KC ബിജുമോൻ, T കമലാക്ഷൻ, PP രാമചന്ദ്രൻ, ശ്രീദീപ്, അനീഷ് കോട്ടായി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. MV ജയൻ, K രാമകൃഷ്ണൻ മാസ്റ്റർ, A പ്രഭാകരൻ മാസ്റ്റർ, KP ശശിധരൻ, അബ്ദുൽ മജീദ്, ബേബി സുനാഗർ, PP ബാലകൃഷ്ണൻ, അബ്ദുള്ള നാരാത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ദേവിക പ്രതീഷ് സ്വാഗതവും ഏബിൾ വില്ലേജ് പ്രൊപ്പറേറ്റർ K പ്രതീഷ് നന്ദിയും പറഞ്ഞു. കുട്ടികൾക്കുള്ള പാർക്ക്, അഡ്വഞ്ചർ കേവ്, ബേർഡ് ഫീഡിംഗ്, അണ്ടർ വാട്ടർ ടണൽ, ഹോഴ്സ് റൈഡിംഗ്, ഫിഷ് ഫീഡിംഗ്, നഴ്സറി, ഗാർഡൻ, ക്യാമൽ സഫാരി, പെറ്റ്സ് വില്ലേജ് തുടങ്ങി വൈവിധ്യങ്ങളായ ആകർഷണങ്ങളാണ് ഏബിൾ വില്ലേജിൽ ഒരുക്കിയിരിക്കുന്നത്. പാടിക്കുന്നിന്റെ താഴ്വാരത്തെ പാടിയൽ പ്രദേശത്താണ് ആകർഷകമായ ഏബിൾ വില്ലേജ് സജ്ജമായിരിക്കുന്നത്. ക്ഷീരകർഷക അവാർഡ് ജേതാവും വ്യവസായിയുമായ K പ്രതീഷിന്റെ ഉടമസ്ഥതയിലാണ് 15 ഏക്കർ സ്ഥലത്ത് പ്രകൃതിയോടിണങ്ങി ഏബിൾ വില്ലേജ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, കൊളച്ചേരി.